സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. തന്റെ സഹോദരന്മാർക്ക് 20 വർഷം കൊണ്ടുണ്ടായ അതോ ഇല്ലാത്തതോ ആയ പരിവർത്തനത്തെ അളക്കാൻ ശ്രമിക്കുകയാണ് പൂർവ്വപിതാവായ ജോസഫ്. 44-45 അധ്യായങ്ങൾ. 2 പ്രാവശ്യം ജോസഫ് സഹോദരന്മാരെ പരീക്ഷിക്കുന്നുണ്ട്. ആദ്യം അവരുടെ സഞ്ചിയിൽ അവർ ധാന്യത്തിന് കൊടുത്ത വിലയായ പണം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ അവരുടെ നെഞ്ചിടിപ്പ് ഏറ്റി. കാരണം ഷിമയോനെ ഈജിപ്തിൽ ഈട് വെച്ചിട്ടാണ് അവർ ബെഞ്ചമിനെ കൂട്ടിക്കൊണ്ടുവരുവാൻ കാനാനിലേക്ക് പോകുന്നത്. അവരെ വട്ടം ചുറ്റിക്കുന്ന ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രി ജോസഫാണെന്ന് അവർ അപ്പോഴും അറിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ സഹോദരർക്ക് പേടിയും അങ്കലാപ്പുമായി. പ്രത്യേകിച്ച് സഞ്ചിയിൽ പണം കണ്ടെത്തിയതിൽ പിന്നെ ഷിമയോന്റെ സുരക്ഷയെ പ്രതി അവർ ഇരട്ടിപ്പണവും ബെഞ്ചമിനെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് മടങ്ങുകയാണ്. തെറ്റിതിരുത്താനുള്ള വ്യഗ്രതയുണ്ട് അവർക്ക്. ഈ വ്യഗ്രത പോയിട്ട് ഒരു മനസാക്ഷി കുത്തുപോലും 20 വർഷം മുൻപ് പ്രകടിപ്പിക്കാത്തവരാണ്. തിരിച്ചു വന്ന സഹോദരങ്ങൾക്ക് ജോസഫ് സമൃദ്ധമായി വിരുന്നൊരുക്കി. അതിനുശേഷം 2-ാം പരീക്ഷണം. ഇപ്രാവശ്യം ധാന്യച്ചാക്കുകളിൽ തുക മാത്രമല്ല ജോസഫ് ഒളിപ്പിച്ചു വെച്ചത്, രാജകീയമായ വെള്ളിപ്പാനപാത്രം കൂടിയാണ്. അത് തൻ്റെ നേരെ അനുജനായ ബെഞ്ചമിൻ്റെ ചാക്കിൽ തന്നെ. എന്നിട്ട് ഈ സഹോദരന്മാരുടെ മടക്ക വഴിയിൽ അവൻ അവരെ അറസ്റ്റ് ചെയ്യിക്കുന്നു. ഞങ്ങളൊന്നും മോഷ്ടിച്ചിട്ടില്ല, എന്തെങ്കിലും മോഷണവസ്തു കണ്ടെത്തിയാൽ ഞങ്ങളുടെ ജീവൻ എടുത്തോളൂ എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞ അവർ ഞെട്ടിത്തെരിച്ചുപോയി. കാരണം ബെഞ്ചമിൻ്റെ ചാക്കിൽ നിന്നാണ് തൊണ്ടി മുതൽ കണ്ടെത്തിയിരിക്കുന്നത്. യാക്കോബ് ആവർത്തിച്ച് പറഞ്ഞതാണ് ബെഞ്ചമിനെ ഈജിപ്തിലേക്ക് അയക്കില്ല എന്ന്. കാരണം അവൻ്റെ പ്രിയ പത്നി റാഹേൽ പോയി, അവരുടെ ആദ്യജാതനായ ജോസഫും പോയി, ഇനി ബെഞ്ചമിൻ മാത്രം. യാക്കോബിൻ്റെ ആയുസ്സും ബാക്കിയായ അല്പം സന്തോഷവും ബെഞ്ചമിൻ എന്ന നേരത്തെ ചരടിൽ കോർത്തിട്ടിരിക്കുകയായിരുന്നു. ജോസഫിൻ്റെ മുൻപിൽ അത്യന്തം ഭീതിയോടെ നിൽക്കുന്ന സഹോദരർ, ഈ സമയം യൂദാ നടത്തുന്ന ഹൃദയഭേദകമായ നിവേദനമാണ് ഇന്ന് നാം കേൾക്കുന്നത്. ബെഞ്ചമിന് പകരം തൻ്റെ ജീവനെ അവൻ ജോസഫിന് മുൻപിൽ അടിയറ വയ്ക്കുന്നു. 20 വർഷം മുൻപ് ദയാദാക്ഷിണ്യമില്ലാതെ ഒരു സഹോദരനെ തള്ളിക്കളഞ്ഞവൻ ഇന്ന് എത്ര ദൂരം പിന്നിട്ടിരിക്കണം ജീവിതവും മനോഭാവവും ഇങ്ങനെ മാറിമറിയാൻ, സഹോദരന് വേണ്ടി ജീവനർപ്പിക്കാൻ പര്യാപ്തനാകാൻ. ജോസഫ് വാവിട്ട് കരഞ്ഞു പോകുന്നു. ആ രാജ്യം മുഴുവൻ ആ ശബ്ദം കേട്ടു, ആ വാർത്ത അറിയുകയും ചെയ്തു. അവൻ സഹോദരരോട് പറഞ്ഞു, ഞാൻ ജോസഫാണ്, വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മുൻപേ ദൈവം എന്നെ ഈ നാട്ടിലേക്ക് അയച്ചതാണ് എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ. മുൻപേ നടന്നവൻ, കഥനക്കടൽ ആദ്യമേ നീന്തിക്കയറിയവൻ, ഒറ്റയ്ക്ക് വേദന തിന്ന് വഴി വെട്ടിത്തെളിച്ചവൻ ജോസഫ്. വിശ്വാസത്തിൻ്റെ സഹന വഴികളെ ധ്യാനിക്കുമ്പോൾ, നല്ല ഓട്ടം ഓടാൻ പഠിപ്പിക്കുമ്പോൾ ഹെബ്രായർ 12:2 ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് മുൻപേ ഓടിയ നാഥനെക്കുറിച്ച്, അർക്കാഗോസ് മുമ്പേ ഗമിച്ചവൻ, പയനിയ, നമ്മുടെ വിശ്വാസത്തിൻ്റെ ആദ്യഗാമി. ആദ്യം അയക്കപ്പെട്ടവരുടെയും ആദ്യ വഴി സഞ്ചരിച്ചവരുടെയും അനുഭവങ്ങൾ സുഗമമായിരിക്കില്ല. വരും തലമുറകൾ അവയുടെ ഫലം അനുഭവിച്ചാലും. ഇന്ന് സുവിശേഷ ദൗത്യവുമായി ശിഷ്യരെ അയക്കുന്ന ഭാഗം, മത്തായി 10:7 മുതൽ, നാഥൻ ഈ കാര്യം കൃത്യമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലായിടത്തും സ്വീകാര്യത ലഭിച്ചെന്ന് വരില്ല. ചിലയിടത്ത് നമ്മൾ തിരസ്കൃതരാകും. പക്ഷെ മുൻപേ പോകുക, എല്ലാം നേരെയാക്കാൻ സുവിശേഷം പ്രസംഗിക്കുക. സ്വർഗരാജ്യം അടുത്തെത്തിക്കഴിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യ മാനസങ്ങളിൽ വഴിതെളിക്കുക. ആസന്നമാണ് ദൈവരാജ്യം, പെട്ടെന്ന് തന്നെ വരും. അതിൻ്റെ ഗൗരവം അറിയാത്തവർ ഒരിക്കലും ഈ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുകയോ തങ്ങളുടെ ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യുകയോ ചെയ്യില്ല. ഇങ്ങനെയുള്ളവർ നമ്മോട് സമാധാനത്തോടെ വർത്തിക്കാതിരുന്നാൽ പോലും നമ്മുടെ സമാധാനം നിലതെറ്റാതെ കാത്തുകൊള്ളണം. കാരണം നാം കാരുണ്യത്തിൻ്റെ പ്രവാചകരാണ്, ദൈവിക നീതിക്ക് വഴിയൊരുക്കുന്നവർ. വിധിയും നീതിയും ദൈവത്തിന് വിട്ടുകൊടുക്കണം. നമ്മുടെ സമാധാനം നീതിയുടെ പരിണത ഫലമാണ്. നമ്മുടെ നീതിയാകട്ടെ ദൈവികവുമായിരിക്കണം. ആദ്യമേ വഴിതെളിക്കാൻ പോയവരുടെ വേദനകൾ ദൈവരാജ്യത്തെ തന്നെയാണ് കെട്ടിപ്പടുക്കുന്നത്. അവരുടെ കണ്ണീർ കണങ്ങൾ കൃപയുടെ നീർപ്രവാഹങ്ങളെ ജനിപ്പിക്കുന്നു, ഇന്ന് ജോസഫിൻ്റെ കണ്ണീർ പോലെ. സങ്കീർത്തനം 105:16 മുതൽ ജോസഫിൻ്റെ ഓർമ്മയാണ് ഉണർത്തുന്നത്. പൊതുവെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു സങ്കീർത്തനമാണത്. രക്ഷാകരമായ ഓർമ്മകൾ, ദൈവം ചെയ്ത വിസ്മയാവഹമായ കാര്യങ്ങൾ സ്മരിക്കുവൻ, 105:5. നമ്മോട് പറയപ്പെട്ട വചനം നാം ഓർക്കണം.
നമുക്ക് മുൻപേ വിശ്വാസ വഴിയിൽ ഓടിയവരെ ഓർക്കണം. സർവോപരി യേശുക്രിസ്തുവിനെ ഓർക്കണം. 2 തിമോത്തി 2:8. ജോസഫിനെ ദൈവം രാജ്യത്തിൻ്റെ അധിപനായി ഉയർത്തിയ കാര്യവും ഈ സങ്കീർത്തനം വർണ്ണിക്കുന്നുണ്ട്. 1 മക്കബായർ 2:53 വിശ്വാസ പോരാട്ടങ്ങളുടെ മധ്യേ ജോസഫ് സ്മരിക്കപ്പെടുന്നുണ്ട്. സുന്ദരമായ ഈ വാക്കുകളിൽ, കഷ്ടതയുടെ കാലത്ത് ജോസഫ് കൽപ്പന പാലിച്ചു, അവൻ ഈജിപ്തിൻ്റെ അധികാരിയായി ഉയർന്നു. അന്ന് സീനായിലെ ദൈവകൽപ്പനകൾ നൽകപ്പെട്ടിട്ടില്ല, പക്ഷേ ജോസഫ് ഓർത്തു തൻ്റെ അപ്പൻ പകർന്നു തന്ന ഉടമ്പടി പാഠങ്ങൾ. അത് അവന് ജീവദായകമായ കൽപ്പനയായി, കഠിന ഞെരുക്കങ്ങളിൽ നങ്കൂരമായി. നമുക്കും എല്ലാം ഓർത്തു നോക്കാം, അപ്പോൾ അറിയാം നാം ഇനിയും പുതുതായി മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്.